അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളെ 10 മില്യൺ കോഫി ഹൗസിലേക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞാൽ എടവണ്ണപ്പാറയും കൂളിമാടിൻ്റെ ഇടയിലുള്ള ചാലിയാർ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ മുന്നിലാണ്. അപ്പോൾ ഇവിടെ ഗ്യാപ്പൊക്കെ ഉണ്ട്, വണ്ടിയൊക്കെ ഉള്ള പാർക്കിങ്ങിനൊക്കെ അടിപൊളി സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ 10 മില്യണിൽ വെച്ചിട്ട് കാണാം കേട്ടോ.